ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള KFC ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് KFC ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ മൈദപ്പൊടിയും കോൺഫ്ലവറുമാണ് ഈ കാണുന്നത്. തുല്യ അളവിലാണ് എടുക്കേണ്ടത്. അപ്പോൾ 1 കിലോനടുത്ത് ചിക്കൻ എടുക്കുന്നുണ്ട്. ആ ഒരു ചിക്കനിലേക്ക് മിക്സ് ആക്കാൻ പാകത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ചിക്കൻ എടുക്കുന്നത് വെച്ചാൽ ആ ഒരു അളവിലെടുത്താൽ മതി. പിന്നെ വേണ്ടത് തൈര്. അപ്പോൾ അധികം പുളിപ്പില്ലാത്ത ഒരു മീഡിയം ടൈപ്പിലുള്ള തൈരാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടതാണ് മുളക് പൊടി, ഗരം മസാല, ഉപ്പ്. അപ്പോൾ മുളക് പൊടിയും ഗരം മസാല ഓരോ ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. കാരണം കൂടി പോയിട്ടുണ്ടെങ്കിൽ KFCക്ക് എരിവ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എരിവ് കൂടും, പിന്നെ KFCൻ്റെ കളറും ചേഞ്ച് ആവും. അപ്പോൾ അതുകൊണ്ട് ഇത്ര മതി. ഉപ്പ് പിന്നെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റാണ്. അപ്പോൾ 3 തുല്യ അളവിൽ തന്നെയാണ് എടുക്കേണ്ടത്. ചെറിയുള്ളി സാധാരണയായിട്ട് ആരും അങ്ങനെ ചേർത്ത് കാണാറില്ല. പക്ഷേ ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് KFCക്ക് ആ ഒരു യഥാർത്ഥ രുചി വരുന്നത്. അപ്പോൾ ചേർക്കാൻ മറന്നു പോകരുത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവറും മൈദയും കൂടെ നല്ല പോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിലേക്ക് പിന്നെ മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റാണ്. ചതച്ചെടുക്കരുത്, പേസ്റ്റ് ആക്കിയിട്ട് തന്നെ എടുക്കണം. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കിട്ടുള്ളൂ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പോൾ തൈര് ഇതൊന്നും ഇങ്ങനെ മിക്സ് ആക്കുന്നതിനനുസരിച്ചിട്ട് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് മുഴുവനായിട്ട് ഇനി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഞാൻ കാണും. അപ്പോൾ ഇതേ നമ്മൾ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടേണ്ടത്. അധികം ലൂസായി പോകരുത് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയില്ലത്. അതുപോലെ അങ്ങനെ സ്പൂൺ കൊണ്ട് എടുത്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇനി അതിലേക്ക് നമ്മൾ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സൈസിലാക്കിയിട്ടോ ചിക്കൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ വലുതായിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. 1 കിലോനടുത്ത് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നല്ല പോലെ ഇതിൽ കുഴച്ചെടുക്കണം. അതിനുശേഷം ഞാൻ കാണിച്ചത് ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ആക്കുമ്പോഴേ ചിക്കനിലേക്കൊക്കെ ആ ഒരു മിക്സ് നല്ലോണം പിടിച്ചു കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേണം. ഇനി നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ കുറഞ്ഞത് 3 മണിക്കൂർ, എപ്പോഴും 5 മണിക്കൂർ വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കി വെക്കാൻ നമുക്ക് ഈ വൈകുന്നേരം എടുക്കാമല്ലോ. അപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജിലാണ് നമ്മൾ വെക്കേണ്ടത്. 5 മണിക്കൂറിന് ശേഷം അപ്പോൾ ഈ 5 മണിക്കൂറിന് ശേഷം ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ 10 മിനിറ്റ് മുമ്പേ പുറത്തെടുത്ത് വെക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ആ ഒരു തണുപ്പൊക്കെ ഒന്ന് വിട്ട് കിട്ടും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മുട്ട ഞാൻ ഒരു ബൗളിലേക്ക് എടുത്തിട്ട് സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഓട്സ് ആണ്. അപ്പോൾ ഓട്സ് നമുക്ക് ഏത് ഓട്സ് വേണമെങ്കിലും എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബൗളിൽ ഞാൻ ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അലൂമിനിയത്തിൻ്റെ ഒരു കടായിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കരുത്. KFCൻ്റെ ഒരു ടേസ്റ്റ് ഓയിൽ തന്നെയാണ്. അപ്പോൾ ഇത് ഓയിലൊന്ന് ചൂടാവുന്നവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് KFC ഒന്ന് സെറ്റാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഓരോരോ പീസ് എടുത്തിട്ട് ആ മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ആ ഓട്സിൽ ഇതുപോലെ കവർ ചെയ്തെടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് അതുപോലെ ഇങ്ങനെ കവർ ചെയ്തെടുക്കണം ഓട്സിൽ. എന്നാൽ മാത്രമേ KFCൻ്റെ ആ മുകൾ ഭാഗത്ത് വരുന്ന ആ ഒരു ഇതില്ലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഓയിൽ നല്ല പോലെ ചൂടായി വരുന്നുണ്ട്. നമുക്കിനി ഓരോരോ പീസ് വെച്ച് ഓയിലിലേക്ക് മെല്ലെ ഇട്ട് കൊടുക്കാം. സ്പീഡിലിടുന്ന സമയത്ത് മുഖത്തേക്കൊക്കെ ഓയിൽ ആവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം മെല്ലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എല്ലാ പീസും ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് ബാക്കി വരുന്ന ഒരു പീസിലും കൂടെ നമുക്ക് ഒരു പീസും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എല്ലാ ഭാഗവും ഒരുപോലെ കുക്കായി കിട്ടും. പിന്നെ എപ്പോഴും മീഡിയം ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ KFCൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അധികം ടൈമൊന്നും നമുക്ക് ആവശ്യമില്ല. ഇപ്പം തന്നെ ഏകദേശം ഒരു സൈഡൊക്കെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന ആ സമയത്താണ് അങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു ഭാഗം കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നമുക്കതെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് ഫസ്റ്റ് ട്രിപ്പ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു കളറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോഴത്തേക്ക് ഉൾഭാഗമൊക്കെ നല്ല പോലെ കുക്കായിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് ഓരോരോ പീസായിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഈ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ട്രിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓയിലിൻ്റെ ആ ഒരു കളറ് ചേഞ്ച് ആവട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്സിൻ്റെ ആ ഒരു പൊടി വീണിട്ട് ഓയിലൊക്കെ കരിഞ്ഞു പോലത്തെ ഒരു കളറായി വരും. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ ഫസ്റ്റ് ട്രിപ്പ് സെക്കൻഡ് ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ നേരത്തെ പോലെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ സെക്കൻഡ് ട്രിപ്പ് KFC റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ പോലെ തന്നെ ഓരോരോ പീസായിട്ട് കോരിയെടുക്കാം. ഞാൻ 3 പ്രാവശ്യമായിട്ടാണ് കേട്ടോ KFC ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് എടുത്തു മാറ്റാം. അപ്പോൾ ഇനി തേർഡ് ട്രിപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 പീസും കൂടെ ഉണ്ട്. അതും നേരത്തെ പോലെ തന്നെ നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം എടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ KFC റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെ ചാനൽ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ നമ്മൾ ചിക്കൻ വാങ്ങുന്ന സമയത്ത് കുറച്ച് പീസ് മാറ്റി വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തതിന് ശേഷം എല്ലാവരും ടേസ്റ്റ് എങ്ങനെയുള്ള കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതിന് മുമ്പായിട്ട് ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന അതേപോലെയാണ് നമ്മളെ KFCന്ന് കാണണ്ടേ. KFC ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ബ്രദറിൻ്റെ കൈകളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, വൈറ്റ് കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന സെയിം കളറിൽ തന്നെ പുറം ഭാഗത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും വീണ്ടും പറയണം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റ് എങ്ങനെയുള്ള കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.